ഓക്കെ, നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് ഓവനൊന്നുമില്ലാതെ ഗ്രില്ല് ഇതൊന്നുമില്ലാണ്ട് നമ്മൾ ചിക്കൻ ഡ്രം സ്റ്റിക്ക് ബേക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിത് നമുക്ക് ആവശ്യമുള്ള മസാലയെല്ലാം ഇട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് ഇതെല്ലാം. അപ്പോൾ ഇതിന് ചെയ്തത് എങ്ങനെയാണെങ്കിൽ നമ്മൾ ഇതിൻ്റെ സ്കിന്ന് കളയില്ല. സ്കിന്ന് നമ്മൾ അത് ഓപ്പൺ ചെയ്തിട്ട് അതിനുള്ളിൽ ചിക്കനെ ഒന്ന് ഉള്ളിലൊന്ന് വരഞ്ഞു കൊടുക്കുക. കട്ട് ചെയ്തിട്ട് അതിനെ നമ്മൾ മസാല എല്ലാം അതിനുള്ളിലാക്കിയിട്ട് ഈ സ്കിന്നെ നമ്മളതിനെ കവർ ചെയ്ത് വയ്ക്കുക. അതുപോലെ എല്ലാതും അതുപോലെ ചെയ്തിട്ട് 1 മണിക്കൂർ നമ്മൾ അതിനെ മാരിനേറ്റ് ചെയ്ത് വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് ഇതിൽ മെയിനായിട്ട് നമ്മൾ യോഗട്ട്, പിന്നെ ലെമൺ ജ്യൂസ്, പിന്നെ ഇത് മസ്റ്റർഡ് ഓയിൽ, അത് മെയിനായിട്ട് നമ്മൾ ചേർക്കുന്നത്. മസ്റ്റർഡ് ഓയിൽ നല്ലതാണ് ചിക്കൻ ബേക്ക് മാരിനേഷന്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ 1 മണിക്കൂർ കഴിഞ്ഞ് ഇഡ്ഡലി തട്ട് വെള്ളമൊഴിച്ച് ചൂടാക്കുക. അത് ചൂടാക്കി കഴിയുമ്പോൾ സ്റ്റീം വരുമ്പോൾ അതിലേക്ക് നമ്മൾ ഓരോ പീസ് എടുത്ത് വയ്ക്കുക. എന്നിട്ടൊരു 30 മിനിറ്റ് നമ്മൾ ഇതിനെ സ്റ്റീം ചെയ്യും. സ്റ്റീം ചെയ്തിട്ട് റെഡിയാക്കി മൂടി വെച്ച് 30 മിനിറ്റ് സ്റ്റീം ചെയ്ത് വയ്ക്കുക. ഓക്കെ, അപ്പോൾ അതാണ് പരിപാടി. അത് കഴിഞ്ഞ് നമ്മൾ അതിനെ ഒരു പാനിൽ വെച്ചിട്ട് നമ്മളതിനെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കും. വേണമെങ്കിൽ ബാർബിക്യൂ സോസ് നമുക്ക് വെച്ച് ആക്കിയിട്ട് നമുക്കൊന്ന് ഡ്രൈ ആക്കി എടുക്കാം. ഓക്കെ, നമ്മൾ ഇഡ്ഡലി തട്ടിൽ വെച്ചത് ഒരു 30 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മൾ തുറന്ന് നോക്കി, അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് ഒരു പാൻ എടുക്കുക. പാൻ എടുത്ത് നന്നായി ചൂടാക്കിയിട്ട് അതിലിത്തിരി ഇത്തിരി ഓയിൽ ചെറുതായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അത് കഴിഞ്ഞ് ഇവിടെ അതിനെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇനി അതിൽ തൊലി നിൽക്കുന്നുണ്ടല്ലോ, തൊലീനെ കട്ട് ചെയ്ത് കളയാം. നമുക്ക് ഇനി തൊലി ആവശ്യമില്ല. എന്നിട്ട് തൊലിയെല്ലാം സ്കിന്നെല്ലാം കളഞ്ഞ് ഓക്കെ ഉണ്ടോ ഇതിൻ്റെ എല്ലൊക്കെ അവിടെ നിന്ന് വെന്ത് അതിൻ്റെ എല്ലുമ്മ നോക്കി വിട്ടത്. ഓക്കെ, അതിനെ നല്ല സൗണ്ട് വരാനുണ്ടോ? നിർത്താം. ചൂടാം.